പോപ്സ് വീഡിയോ മറ്റൊരിടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പാലക്കാട് സ്റ്റേഡിയത്തിനടുത്തുള്ള മാജിക് ഓവൻ എന്നറിയപ്പെടുന്ന ഒരു സ്പോട്ടിലാണ് ഉള്ളത്. ആയിരത്തി 1944 മുതൽ ഈ സ്ഥാപനം തുറന്നു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്കാലത്തെ മികച്ച സർവീസും രുചിയേറുന്ന ഭക്ഷണ വിഭവമാണ് ഇവരുടെ മുതൽക്കൂട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടുന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് പെരി പെരി ചിക്കൻ പിസയാണ്. അതും സ്പൈസി ലെയർ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം. ഓർഡർ ചെയ്ത് 10 മിനിറ്റിനകം സാധനം എത്തി. ഇതിന്റെ കൂടെ കുറച്ച് ആഡ് ഓൺസ് കൂടെ ഉണ്ടായിരുന്നു. ടൊമാറ്റോ സോസും ചില്ലി ഫ്ലിക്സും ഇതെല്ലാം കൂടെ ഒന്ന് പുറത്ത് തട്ടിയിട്ടതിന് ശേഷം ഞാനൊരു പീസ് അങ്ങ് ട്രൈ ചെയ്തു. കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്കുള്ള സ്പൈസിനെസ്സും അതുപോലെ തന്നെ ചീസിയുടെ ഒരു ലെയർ കോട്ടിങ്ങുമായിരുന്നു ഇതിനകത്ത് നിന്ന് കിട്ടിയത്. വെജിറ്റബിൾസ് ആണെങ്കിലും ചിക്കൻ ആണെന്നുണ്ടെങ്കിലും വളരെ നല്ല രീതിക്ക് സ്മൂത്ത് ആയിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ലെയർ മിക്സിംഗ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കൂടെ ഞാൻ കോംബോ ആയിട്ട് ഓർഡർ ചെയ്തത് ഈ കാണുന്ന ഗ്രേപ്പ് ജ്യൂസ് ആയിരുന്നു. ഇതിന്റെ ക്വാണ്ടിറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ മറ്റൊരു പ്രത്യേകത അധികം ഷുഗർ കണ്ടന്റ് ഒന്നും ഇല്ലെങ്കിലും വളരെ തിക്കായിട്ടുള്ള ഒരു ഫ്ലേവർ ആയിരുന്നു. മാജിക് ഓവനിലെ ഈ കാണുന്ന കോംബോ നിങ്ങൾ എല്ലാവരും നെക്സ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് പോപ്സ് മീഡിയ ക്രിയേഷൻ. ബൈ ബൈ, ടേക്ക് കെയർ.